ഹലോ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മുട്ടയാണ് ഞാൻ കഴിച്ചത്. പിന്നെ ഒരു കോൾഡ് കോഫി ഉണ്ടാക്കി കുടിച്ചു. പിന്നെ അതേ ഞങ്ങൾ ടൂർ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ കഴിക്കാനൊക്കെ മേടിക്കുമായിരുന്നു. അങ്ങനെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. പിന്നെ വിശാൽ മാർട്ടിൽ പോയി അവിടെ നിന്ന് കുറേ ലെഗിസും പിന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ ഒരു കേക്കും അതും ഇതൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. പിന്നെ ചോറ് കഴിച്ചു. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഐസ്ക്രീം കഴിക്കാൻ തോന്നി. അങ്ങനെ ഐസ്ക്രീം കഴിച്ചു. വൈകിട്ടായപ്പോഴത്തേക്കും ഒരു ചായയും ഉള്ളിവടയും അതുപോലെ തന്നെ കട്ട്ലറ്റ് ഒക്കെ കഴിച്ചു. കട്ട്ലറ്റ് എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും റോസ്റ്റ് കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാനും റോസ്റ്റൊക്കെ കഴിച്ചു. അങ്ങനെ അതൊക്കെ ഫിനിഷ് ചെയ്തു. പിന്നെ ഞങ്ങൾ അസിയമ്മയുടെ വീട്ടിലോട്ട് പോയി. അങ്ങനെ അവിടെ നിന്ന് അൽഫിയ ഒരു കാപ്പി ഇട്ട് തന്നു, കൊള്ളായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് മാങ്ങ ഉപ്പുമുളക് ഇട്ട് കഴിച്ചു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും ഒരു മാങ്ങയും കൂടെ കഴിച്ചു. അപ്പോൾ ബൈ.